വീണ്ടും സിസ്റ്റം കുറച്ച് ഡൗൺ ആയിപ്പോയി. ഡി സി ആയി ഡിസ്കണക്ട് ആയി പോയതാണ് പറഞ്ഞാൽ അല്പസമയത്തേക്ക് പ്രക്ഷേപണത്തിൽ തടസ്സം നേരിട്ടതിൽ വീണ്ടും ക്ഷമ ചോദിക്കുന്നു. ഇൻഷാള്ള നമ്മുടെ സമയം ഇന്നത്തെ ഇൻഷാള്ള ഏതായാലും എപ്പിസോഡിന്റെ വളരെ ചുരുങ്ങിയ ഒരു ഭാഗമേ നമ്മൾ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് സമയം 12:30 ഇൻഷാള്ള സൗകര്യപ്പെടുന്ന മറ്റൊരു സന്ദർഭം മസനലി സാഹിബുമായും മറ്റു നൂർഫൈസ് ഉസ്താദുമായും ഒക്കെ ആലോചിച്ചിട്ട് ഈ എപ്പിസോഡിന്റെ ബാക്കിയുള്ള ഭാഗം മറ്റൊരു എപ്പിസോഡായിട്ട് ഇൻഷാള്ള ഇതേ ടൈറ്റിലിൽ തന്നെ ഹസാരിമാം പറഞ്ഞ നോമ്പ് എന്ന ടൈറ്റിലിൽ തന്നെ നമുക്ക് മറ്റൊരിക്കൽ ചർച്ച ചെയ്യാം. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അല്പസമയം കൂടെ പറഞ്ഞുകൊണ്ട് 12:30 പറഞ്ഞുകൊണ്ട് ഇൻഷാള്ള ഇന്ന് നമുക്ക് തൽക്കാലം വൈൻഡ് ചെയ്യാം. നാളെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതായതുകൊണ്ടും മറ്റും ഇത് വീണ്ടും ഇതുപോലെയുള്ള സിസ്റ്റം ഫെയിലിയർ നേരിടാൻ സാധ്യത കാണുന്നതുകൊണ്ടും ഇൻഷാള്ള നെക്സ്റ്റ് എപ്പിസോഡ് മറ്റൊരിക്കൽ ചെയ്യാം. അപ്പൊ ഇൻഷാള്ള നേരത്തെ പറഞ്ഞു വന്നതിന്റെ വിഷയം സാലിമ റളിയല്ലാഹു അൻഹു നോമ്പിന്റെ ഈ മൂന്ന് കാറ്റഗറിയിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഹയസ്റ്റ് കാറ്റഗറിയായി പറഞ്ഞ സൗമ് ഖുസൂസുൽ ഖുസൂസ്, അത് അംബിയാക്കളുടെയും സിദ്ദീഖീങ്ങളുടെയും ഉയർന്ന ഡിഗ്രിയിലുള്ള മറ്റു മഹാന്മാരുടെയും ഒക്കെ റുതുബയാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്ക് അത് അപ്രാപ്യമാണ്. എന്നാലും ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അംഗീകരിക്കലും അറിയലും വിശ്വസിക്കലും ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ അറിയുക, അംഗീകരിക്കുക, വിശ്വസിക്കുക, അള്ളാഹു ആ മഹാന്മാരുടെ വറക്കത്തുകൊണ്ട് നമ്മുടെ നോമ്പിനെയൊക്കെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇനി നമുക്കുള്ളത് സാലിമ റളിയല്ലാഹു അൻഹു പറയാണ് രണ്ടാമത്തെ കാറ്റഗറി. സൗമുൽ ഉമൂം എന്ന് പറഞ്ഞ ഏറ്റവും ലീസ്റ്റ് കാറ്റഗറിക്ക് തൊട്ടുമുകളിൽ ഏറ്റവും ഉയർന്ന കാറ്റഗറിക്ക് തൊട്ടു താഴെയായുള്ള ഒരു മിഡിൽ കാറ്റഗറി, മിഡിൽ ക്ലാസ് കാറ്റഗറി, ഒരു മധ്യമ വിഭാഗത്തിന്റെ ഒരു മധ്യ നിലപാട്, രണ്ടിന്റെയും ഇടയിലുള്ള ഒരു നോമ്പ്. ഏറ്റവും ചുരുങ്ങിയത് ആ ഒരു നോമ്പിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ നമുക്ക് കഴിയണം. നമ്മുടെ നോമ്പിനെ ആ ഒരു അവസ്ഥയിലേക്ക്, ഒരു സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്താനുള്ള പരിശ്രമങ്ങൾ നമ്മൾ ചെയ്യണം എന്നാണ് സാലിമ റളിയല്ലാഹു അൻഹു ഇഹ്യ ഉലൂമുദ്ദീനിലൂടെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ നിർദ്ദേശം. അതിന്റെ ഒരു വിശദീകരണമാണ് ഇൻഷാല്ല അടുത്ത ഭാഗങ്ങളിൽ പറയുന്നത്. വഅമ്മാ സൗമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പ്, അത് സൗമു സ്വാലിഹീൻ, അത് സ്വാലിഹീങ്ങളുടെ സച്ചരിതരായ മഹാത്മാക്കളുടെ നോമ്പാണ്. അതിനുള്ള കാര്യപരിപാടികളും അത് വിജയിപ്പിക്കാനുള്ള അജണ്ടകളുമാണ്, അതിനുള്ള പരിപാടികളുമൊക്കെയാണ് വസാലിമ റളിയല്ലാഹു അൻഹു ഇനി വിവരിക്കുന്നത്. അവ ഞാൻ തുടക്കത്തിലെ പറഞ്ഞത് ഒരു ആറിന പരിപാടി. നമ്മള് പഞ്ചവത്സര പദ്ധതി പല പരിപാടി, 20 പരിപാടി, 5 പരിപാടി എന്നൊക്കെ പലപ്പോഴും കേൾക്കാറുണ്ട്, പ്ലാനിങ്ങിന്റെ ഭാഗമായി ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടൊക്കെ. വസാലിമ റളിയല്ലാഹു അൻഹു വ്രതാനുഷ്ഠാനം അന്യൂനമാക്കാൻ, കുറ്റമറ്റതാക്കാൻ, സ്വീകാര്യമാക്കാൻ, വിജയപ്രദമാക്കാൻ, ഇത് വീടുകളിലും ഉപകാരപ്രദമാക്കാനുള്ള 6 പരിപാടികളാണ് നമുക്ക് നിർദ്ദേശിക്കുന്നത്. ഇതുപോലെയുള്ള പരിപാടികൾ നമ്മൾ പാലിച്ചേ മതിയാകും. അതല്ലെങ്കിൽ നമ്മുടെ നോമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ ആ നോമ്പിന്റെ ഗണത്തിൽ വിട്ടുപോകും. അവിടെ നിന്ന് പറഞ്ഞല്ലോ, റബ്ബ സ്വായിമിൻ മിൻ ഉമ്മത്തി ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജുഅ വല്ലതഷ്, എന്റെ ഉമ്മത്തിൽ നിന്ന് സമുദായത്തിൽ എത്രയോ നോമ്പുകാരുണ്ട്, അവർക്ക് അവരുടെ നോമ്പ് കൊണ്ട് ആകപ്പാടെ മിച്ചം കിട്ടുന്നത് സൗമു അൽ ജുഅ വല്ലതഷ്, വിശപ്പും ദാഹവും മാത്രമാണ്. കുറെ പട്ടിണി കിടന്നത് മാത്രം മിച്ചം, കുറെ ദാഹം സഹിച്ചത് മാത്രം മിച്ചം, കുറെ വിശപ്പ് സഹിച്ചത് മാത്രം മിച്ചം, അതിലപ്പുറം നോമ്പ് കൊണ്ട് ഒന്നും മിച്ചം കിട്ടാത്ത കുറെ സാധുക്കൾ എന്റെ ഉമ്മത്തിലുണ്ടാകുമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഭവിച്ചത് പറഞ്ഞത് വളരെ ഗൗരവം നിറഞ്ഞ ഭാഷയിലാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഇതേ ആശയം നമുക്ക് മറ്റു ചില വചനങ്ങളിൽ കാണാം. മല്ലം യദാ ഖൗല സൂർ വൽ അമല ബി ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദാ ത്വാമഹു വശറാബ, ഒരാൾ നോമ്പ് നോൽക്കുന്നു, പക്ഷെ നോമ്പ് നോറ്റ പകലിൽ അവൻ കള്ളം പറയുന്നു, കള്ളസാക്ഷി പറയുന്നു, അതുപോലെയുള്ള സത്യസന്ധതയ്ക്ക് വിരുദ്ധമായ മറ്റു തിന്മകളിൽ അവൻ ഏർപ്പെടുന്നു. നോമ്പ് നോറ്റോ എന്ന് ചോദിച്ചാൽ അവൻ നോമ്പ് നോറ്റവനാണ്. അവർ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, മറ്റ് കാമപൂർത്തീകരണത്തിന്റെ വഴികൾ സ്വീകരിക്കുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല. നമ്മളൊക്കെ നോമ്പെടുക്കുന്ന പോലെ നോമ്പെടുക്കുന്നു, പക്ഷേ നോമ്പുകാരനായിരിക്കെ തന്നെ അവൻ കള്ളത്തിലും കള്ളം പ്രവർത്തിക്കുന്നതിലും സത്യസന്ധതയ്ക്ക് വിരുദ്ധമായ നയപരിപാടികളിലും അവർ വ്യാപൃതരാകുന്നു. അവനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്താ? ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദാ ത്വാമഹു വശറാബ, അത്തരക്കാരനായ ഒരാൾ അവൻ അവന്റെ ഭക്ഷണം വിട്ടേക്കണമെന്ന്, അവന്റെ പാനീയം വിട്ടേക്കണമെന്ന്, എന്ന് പറഞ്ഞാൽ അവൻ നോമ്പെടുത്തേക്കണമെന്ന് അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല. അവൻ നോമ്പെടുത്തു കൊള്ളണമെന്നില്ല, അവൻ പോയി നോമ്പ് തുറന്നോട്ടെ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവം നിറഞ്ഞ ഭാഷയാണ്. നോമ്പ് നോറ്റാൽ, ആ നോമ്പിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ, പിന്നെ അവൻ ആർക്കു വേണ്ടി നോമ്പ് നോക്കണം, ആരെ തോൽപ്പിക്കാൻ, ആരെ ബോധ്യപ്പെടുത്താനാണ് നോമ്പ് നോക്കുന്നത് എന്ന ഗൗരവത്തോടുകൂടിയുള്ള ഒരു ഉണർത്തലാണ് ഈ ഹദീസിന്റെ അകപ്പൊരുൾ. ഈ കാര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അസാലിമ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ആറിന പരിപാടി. ഒരു തമാമുഹു ബിസിത്തത്തി ഷുഹൂർ ബിസിത്തത്തി ഉമൂർ, ആറ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് അദ്ദേഹം. ആ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ മെയിൻറ്റെയിൻ ചെയ്താൽ, നമ്മുടെ നോമ്പിൽ മെയിൻറ്റെയിൻ ചെയ്താൽ, പുലർത്തിയാൽ, നമ്മുടെ നോമ്പ് ഇൻഷാ അള്ളാഹ് ഇപ്പറഞ്ഞ രണ്ടാം കാറ്റഗറിയിൽ പെടും.
ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ സോപാനങ്ങളിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാകും അത് ഇൻഷാല്ലാ. അതിൽ ഒന്നാമത്തെ കാര്യം അല്ല വലു അല്ലുൽ ബസർ വഖഫുഹു അനിൽ ഇത്തിസാഇ ഫിൽ നളർ ഇലാ കുല്ലി മാ യുദമ്മു വയുക്ര വഇലാ കുല്ലി മാ യശ്ഗുലുൽ ഖൽബ വയുൽഹിയാ ദിക്രില്ലാഹി അസ്സ വജൽ. നോമ്പ് നോറ്റവനായിരിക്കുമ്പോൾ അവന്റെ കണ്ണിനെ അവൻ സൂക്ഷിക്കലാണ്, എല്ലാ ഹറാമുകളിൽ നിന്നും സൂക്ഷിക്കലാണ്. അള്ളാഹു എന്ന ചിന്തയിൽ നിന്ന് മനുഷ്യന്റെ മനസ്സിനെ ദൂരീകരിക്കുന്ന, മനുഷ്യന്റെ മനസ്സിനെ അകറ്റി നിർത്തുന്ന എന്തെല്ലാം കാഴ്ചകളുണ്ടോ കാര്യങ്ങളുണ്ടോ ആ കാഴ്ചകളിൽ നിന്നെല്ലാം അവന്റെ കണ്ണിനെ അവന്റെ ദൃഷ്ടികളെ അവൻ മാറ്റി നിർത്തലാം. അവിടെയാണ് ഒരു ഹദീസ് അവിടെ ഉദ്ധരിക്കുന്നത് എന്താ നടക്കുന്നത് ഒന്നും കേൾക്കുന്നില്ല എന്ന് മൂസ കുവൈത്തിൽ എന്ന് പറയുന്നല്ലോ. ഒന്നും കേൾക്കുന്നില്ലയോ? കേൾക്കുന്നില്ലേ? ഉണ്ട്, മുഹമ്മദ് കുട്ടി സാഹിബ് 756 ഉണ്ട് എന്ന് പറയുന്നു. കുവൈത്തിലൊന്നും കേൾക്കുന്നില്ല? കേൾക്കാം കേൾക്കാം, കേൾക്കുന്നുണ്ട് എന്ന വിചാരത്തിലാണ് പറയുന്നത്. കേൾക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. വെരി ക്ലിയർ. നമസ്കൂർ ജസാക്കല്ലാഹ്. അന്നദറു സഹമം മസ്മൂമം മിൻ സിഹാം ഇബ്ലീസ്. അപ്പൊ അദ്ദേഹം ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ കുവൈത്തിലെ സഹോദരൻ അദ്ദേഹത്തിന്റെ വോളിയം സിസ്റ്റം ഒന്ന് ഒന്ന് പിന്നെ നോക്കുക, ചെക്ക് ചെയ്യുക. ചിലപ്പോൾ വോളിയം കൂടിയിട്ടുണ്ടാവില്ല. ബാക്കിയുള്ളവരെല്ലാം കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാണ്. അന്നദറു തങ്ങൾ പറഞ്ഞു കാണാൻ പാടില്ലാത്തതിലേക്കുള്ള നോട്ടം, അതിലേക്ക് കണ്ണയക്കുന്നത് പോലും അതിലേക്ക് നോട്ടം അയക്കുന്നത് പോലും പിശാചിന്റെ വിഷത്തിൽ ഊട്ടപ്പെട്ട ഒരു അസ്ത്രമാണ്, വിഷലിപ്തമായ ഒരു അസ്ത്രമാണ് എന്ന് പറഞ്ഞ വിഷത്തിൽ ഊട്ടിയ ഒരു അമ്പാണ് സഹമുൻ മസ്മൂമുൻ സിഹാം ഇബ്ലീസ്. ഇബ്ലീസിന്റെ ഒരുപാട് അമ്പുകളുണ്ട്, അതിൽ വിഷത്തിലൂട്ടിയ ഒരമ്പാണ്. അള്ളാഹു മനുഷ്യൻ നോക്കരുത് അല്ലോ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്തേക്കുള്ള ഒരു വിഷയത്തിലേക്കുള്ള ഒരു കേന്ദ്രത്തിലേക്കുള്ള നോട്ടം. ലഅനഹുല്ലാഹ്, അള്ളാഹു അവനെ ലഅനത്താക്കുമെന്ന്. ഫമൻ തറകാഹു മിനല്ലാഹ് ആതാഹുല്ലാഹു അസ്സ വജല്ല ഈമാനൻ യജിദു ഹലാവതഹു ഫി ഖൽബി. അതിനെ ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അവർ അള്ളാഹുവിൽ നിന്ന് അള്ളാഹു അവന് വല്ലാത്തൊരു ഹലാവത്ത് കൊടുക്കും, ഈമാൻ കൊടുക്കുന്ന. ഈ ഹദീസ് പറയുമ്പോൾ ഇത് സഹീഹായ ഹദീസാണ്. ഈ ഹദീസ് ഹാക്കിം അതുപോലെ തന്നെ അത് സഹിഹായ ഇസ്നാദോടുകൂടി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന ഹദീസായി ഹാക്കിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇബ്ലീസിന്റെ വിഷത്തിൽ ഊട്ടപ്പെട്ട വിഷലിപ്തമായ ഒരു അസ്ത്രമാണ് നോക്കാൻ പാടില്ലാത്തതിലേക്കുള്ള നോട്ടം. ഈ ഹദീസ് പറയുമ്പോൾ പലപ്പോഴും നമ്മളോട് പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ആശങ്കയാണ്, പലരും പല കേന്ദ്രങ്ങളിലും പലപ്പോഴും പറയാറുള്ള ഒരു പരാതിയുമാണ്, നിസ്കരിക്കുമ്പോൾ അതിലൊരു ഒരു മാധുര്യം കിട്ടുന്നില്ല, അതായത് ഖുശൂഉ കിട്ടുന്നില്ല. നിസ്കരിക്കുന്നുണ്ട് പക്ഷെ നിസ്കാരത്തിൽ ഒരു രസമാകുന്നില്ല, അതല്ലെങ്കിൽ അതിലൊരു ഹൃദയ സാന്നിധ്യം പൂർണ്ണമായും കിട്ടുന്നില്ല എന്നൊക്കെ തുടങ്ങിയുള്ള പരാതികൾ പലർക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിനുള്ള മറുപടി മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ പറയുന്നത് പലപ്പോഴും അതിനുള്ള ഉത്തരവാദി നമ്മൾ തന്നെയായിരിക്കും, നമ്മുടെ കണ്ണായിരിക്കും അതിന് ഉത്തരവാദി. നമ്മൾ ജീവിതത്തിൽ കണ്ണിനെ ഹറാമായ ദൃഷ്ടികളിൽ നിന്ന് ഹറാമായ കാര്യങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മൾ അതിലേക്ക് നമ്മുടെ കണ്ണിനെ തുറന്നുവിടും. അതിന്റെ ഗൗരവം നമ്മൾ പലപ്പോഴും ഓർക്കില്ല, അതിന്റെ ഗൗരവം പരിഗണിക്കാതെ കണ്ണിനെ ഹറാം കാഴ്ചകളിലേക്ക് കണ്ണിനെ വിട്ടാൽ പിന്നീട് അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ കോട്ടങ്ങളിൽ ഒന്നാമത്തെ കോട്ടം നിസ്കാരത്തിൽ നമ്മുടെ ഹലാവത്ത് നമുക്ക് നഷ്ടപ്പെടും. വിവാദത്തുകൾ നമ്മൾ എടുക്കും, പക്ഷേ ജടികമായ വെറും അതിന്റെ ആത്മാവ് ചോർന്നുപോയ ഒരു ഒരു എക്സസൈസ് പോലെ, ഒരു വ്യായാമം പോലെ, ഒരു കാട്ടിക്കൂട്ടൽ പോലെ മാത്രമായിരിക്കും നമ്മുടെ അമലുകൾ വിവാദത്തുകൾ. അതിന്റെ മാധുര്യം നമുക്ക് നഷ്ടപ്പെടും എന്ന് ഹരീസിൽ കാണാൻ കഴിയും. അതാണ് അള്ളാഹു തആല അവനെ ഹലാവത്ത് കൊടുക്കും. കണ്ണിനെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയാൽ അവന് അള്ളാഹു അവന്റെ കൽബിൽ ഹൃദയത്തിൽ ഒരു ഹലാവത്ത് കൊടുക്കും, ഇബാദത്തുകൾക്കൊരു മാധുര്യം കൊടുക്കും എന്ന് കാണും. ജാബിർ റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഖംസുൽ ഇഫ്തിർ റസായി, അഞ്ച് കാര്യങ്ങൾ നോമ്പിനെ മുറിച്ചു കളയുന്നു. നോമ്പ് മുറിച്ചു കളയുന്ന കാര്യങ്ങൾ ഏത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാത്ത കാര്യങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത്. നോമ്പിനെ മുറിച്ചു കളയുന്നവർ ഖംസുൽ ഇഫ്തിർ റസായി മാൽ കദിബ വൽ ഗൈബ അഞ്ച് കാര്യങ്ങൾ നോമ്പിനെ മുറിച്ചു കളയും. നോമ്പുകാരനെ നോമ്പിനെ ബാത്തിലാക്കി കളയുന്നു, അഞ്ച് കാര്യങ്ങൾ നോമ്പിനെ ബാത്തിലാക്കും, മുറിച്ചു കളയും. കള്ളം പറയൽ, ഗൈബത്ത് പറയൽ അഥവാ പരദൂഷണം പറയൽ, വന്നമീമ യേശുനി പറയൽ, വല്യമീൻ ഉൾക്കാതിബ കള്ളം കള്ളസാക്ഷിത്വം പറയൽ, കള്ളസാക്ഷി പറയാ, വന്നതുറുതി ഷഹുവ അതുപോലെ കാമത്തോടുകൂടിയുള്ള നോട്ടം, അള്ളാഹു ഇഷ്ടപ്പെടാത്ത നോട്ടം എന്നർത്ഥം, ഹറാമായിട്ടുള്ള നോട്ടം. അസാനി, അപ്പൊ ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ ആറിന പരിപാടി നമ്മൾ ചുരുക്കി പറയാം. ആറിന പരിപാടിയിൽ ഒന്നാമത്തെ പരിപാടിയാണ് കഫുൽ ബസർ അഥവാ കണ്ണിനെ സംരക്ഷിക്കുക. രണ്ടാമത്തെ കാര്യം മഹാനായ വദാലി ഇമാം റളിയല്ലാഹു തആല എന്ന് പറയുന്നത് ആറിന പരിപാടിയിൽ രണ്ടാമത്തെ കാര്യം ഹഖുൽ ലിസാൻ അനിൽ ഹദയാൻ വൽ കദിബ് വൽ ഗൈബ വൽ നമീമ വൽ ഫഷ് വൽ ജറാ വൽ ഖുസൂമ വൽ മിറാ വ ഇൽസാമുഹു സുകൂത് വ ശഗ്ലുഹു ബിദിക്രില്ലാ വ തിലാവത്തുൽ ഖുർആൻ ഫഹദാ സൗമുൽ ലിസാൻ.
അഥവാ നാവിന് നമ്മൾ ഒരു നോമ്പ് പ്രഖ്യാപിക്കുക. നാവിന്റെ നോമ്പാണ് രണ്ടാമത്തെ നോമ്പ്. നാവിന് പൂർണ്ണമായിട്ടുമുള്ള ഒരു നമ്മൾ പറയാറുണ്ടല്ലോ പെരുമാറ്റച്ചട്ടം, നോമ്പുകാലത്ത് ഒരു മുമ്പിനായ മനുഷ്യർ പെരുമാറ്റച്ചട്ടം നടത്തി വരുത്തണം. ഇലക്ഷനൊക്കെ അടുത്ത് വരുമ്പോൾ മന്ത്രിമാർക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, ഭരണാധികാരികൾക്ക്, മുഖ്യമന്ത്രിക്ക്, ഇവർക്കൊക്കെ ഇലക്ഷൻ കമ്മീഷൻ ഒരു പെരുമാറ്റച്ചട്ടം നടപ്പിൽ വരുത്താറുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ അവർ മറ്റുള്ള പ്രഖ്യാപനങ്ങൾ പോലെ മറ്റുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഒരുപാട് മിതത്വം പാലിക്കണം. അവരുടെ വാക്കുകളിലും അവരുടെ പ്രസ്താവനകളിലും അവരുടെ പല പരിപാടികളിലും, ഉദ്ഘാടന പരിപാടികളിലും, അതുപോലെയുള്ള കാര്യങ്ങളിലും ഒക്കെ ഒരു മിതത്വവും അതിന് ചില അച്ചടക്കങ്ങളും ചില ഡിസിപ്ലിൻസ് ഒക്കെ പാലിക്കണം. അതിനാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞതാ. അപ്പൊ നോമ്പുകാലത്ത് മുഖ്യനായ മനുഷ്യന് ഒരു നോമ്പുകാലത്ത് ഒരു പെരുമാറ്റച്ചട്ടം, നോമ്പിന് തൊട്ട് മുമ്പ് വരെ ശബാന്റെ 30 വരെ 29 വരെ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും മാറ്റി നിർത്തി നോമ്പുകാലത്തേക്ക് അവന്റെ കണ്ണിനും കാതിനും ചെവിക്കും ഹൃദയത്തിനും ശരീരത്തിലെ അവയവങ്ങൾക്കുമൊക്കെ ഒരു നയം, ഒരു നോമ്പ് നയം, അതല്ലെങ്കിൽ ഒരു പെരുമാറ്റച്ചട്ടം, ഒരു മോർ, ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് നടപ്പിൽ വരുത്തണം എന്നാണ് ഗസാലി റളിയല്ലാഹു അൻഹു അദ്ദേഹം നോമ്പിന്റെ ഈ വിജയത്തിനു വേണ്ടിയുള്ള ചേരുവകളുടെ കൂട്ടത്തിൽ എടുത്തു പറയുന്നത്. ഇൻഷാല്ലാ സമയം ഇപ്പോൾ 12:32 നാളെ ഡ്യൂട്ടിയും ഒക്കെ ഉള്ള ആളുകളായതുകൊണ്ടും മറ്റും ഇനി ഇന്നത്തെ പരിപാടി നീട്ടിക്കൊണ്ട് പോയാലും തീർക്കാനൊക്കില്ല. ആറിന പരിപാടിയിൽ പറയാതെ നിൽക്കുന്നത് ഗസാലി മാമനോട് ചെയ്യുന്ന ഒരു അതവുകേടാണ്. അദ്ദേഹത്തിന്റെ വളരെ കാര്യമാത്രം പ്രസക്തമായ ചർച്ച എങ്ങും എത്തിയിട്ടില്ല. അതിന്റെ തുടക്കമേ നമ്മൾ അതിന്റെ ആദ്യ ഭാഗമേ പറഞ്ഞുള്ളൂ, ബാക്കി രണ്ടിന്റെ തുടക്കം പറഞ്ഞു വെച്ചു. ഇനി 2 മുതൽ 6 അടക്കമുള്ള ആറിന കാര്യപരിപാടികളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയും ഇൻഷാല്ലാ ഇതേ ടൈറ്റിലിൽ തന്നെ, ഗസാലി മാം പറഞ്ഞ നോമ്പ് എന്ന ടൈറ്റിലിൽ തന്നെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ചർച്ചയാവാം. ഇതുവരെ ഈ പരിപാടിയിൽ കേട്ടുകൊണ്ടിരുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മുഴുവൻ മാന്യ സഹോദര സഹോദരിമാർക്കും എല്ലാ നന്മയും എല്ലാ സന്തോഷവും എല്ലാ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. പ്രിയങ്കരനായ മസ്നവി സാഹിബ് ക്ലാസ് റൂമിലുണ്ട്, ഇൻഷാല്ലാ അദ്ദേഹം മൈക്കെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ നമ്മുടെ ടോക്കിന്റെ പല ഭാഗങ്ങൾ ഇന്റർപ്റ്റഡ് ആയിപ്പോയി തുടക്കത്തിലും അതുപോലെ നടുവിലുമൊക്കെ. അത് ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. ഒരുപാട് സഹോദരങ്ങൾ ഇവിടെ ഇതിന് സാങ്കേതികമായ സഹായം ഒരുക്കിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ റൂമിലൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ നിരന്തരമായ ഇടപെടലും സഹകരണവും കൊണ്ട് ഇത്രയെങ്കിലുമായി തടസ്സപ്പെട്ടതിൽ നിർവ്യാജമായ ഖേദവും ദുഃഖവും അറിയിക്കുന്നു. ഇൻഷാല്ലാ വളരെ വൈകാതെ തന്നെ ഒരു ദിവസം ഒരു ഇതുപോലെ ഒരു 11 മണിക്ക് വന്ന് നമുക്ക് ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗം ചെയ്യാമെന്ന് ഇൻഷാല്ലാ നൂർഫൈസി ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാർ കേൾക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്കത് തുടർന്ന് ഒരു അവസരത്തിലാക്കാം. ജസാക്കും അള്ളാഹു ഖൈറ. ഇനി ഉസ്താദുമാരിൽ നിന്ന് എന്തെങ്കിലും കേൾക്കാനുണ്ടെങ്കിൽ അവർ പറയുമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു തആല ഇമാം ഗസാലി അള്ളാഹു തആല ആണ് നമുക്ക് പറഞ്ഞു തന്ന പോലെയുള്ള ആ ഒരു നോമ്പ്, നോമ്പിന്റെ പൊരുൾ അറിഞ്ഞുകൊണ്ടുള്ള നോമ്പിന്റെ കർമ്മവും മർമ്മവുമുണ്ട്. പ്രധാന സ്ഥാനത്തിന്റെ കർമ്മവും മർമ്മവുമുണ്ട്. ഇത് രണ്ടും നമ്മൾ ഉൾക്കൊള്ളണം. അതിന്റെ മർമ്മം അറിഞ്ഞുകൊണ്ടുള്ള ഒരു കർമ്മമാകുമ്പോഴേ നമ്മുടെ അനുഷ്ഠാനം അർത്ഥപൂർണ്ണമാകും. നോമ്പിന്റെ മർമ്മമറിയാൻ, അങ്ങനെ മർമ്മമറിഞ്ഞുകൊണ്ടുള്ള കർമ്മമായി നോമ്പിനെ അനുഷ്ഠിക്കാൻ, ബാബു റയ്യാനിലൂടെ സ്വർഗത്തിലേക്ക് സന്തോഷത്തോടുകൂടി തുള്ളിച്ചാടി സ്വർഗപ്രവേശം ലഭിക്കാൻ ഉള്ള സൌഭാഗ്യം അല്ലാഹു നമുക്ക് കടാക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബാബു റയ്യാനിലൂടെയുള്ള ഒരു സുന്ദരമായ സ്വർഗപ്രവേശം ആശംസിച്ചുകൊണ്ട് ജസാക്കും അല്ലാഹു ഖൈറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.